ചാലിനി, ഷാജഹാനും സംഘവും സുസജ്ജരായി ഇരിക്കുകയാണ്. നമ്മൾ എന്തെങ്കിലും പറഞ്ഞ് സമയം കളയേണ്ടതില്ല എന്ന് തോന്നുന്നു. കൃഷ്ണേന്ദുവിന്റെ ഒരു റിപ്പോർട്ട് നേരത്തെ കണ്ടതേ ഉള്ളൂ. കൃഷ്ണേന്ദുവിന്റെ റിപ്പോർട്ടുകളൊക്കെ ഈ കൃഷ്ണേന്ദു ഈ സ്ക്രിപ്റ്റ് അത് നരേറ്റ് ചെയ്യുന്ന ഒരു താളത്തിലാണ് പറയുന്നത്. അപ്പോൾ അവിടെ മൈക്കൊക്കെ ആയിട്ട് വേറെയും കുട്ടികളൊക്കെ ഉണ്ട്. കൃഷ്ണേന്ദുവിന്റെ കുട്ടി അദ്രിയും ഒക്കെ ഉണ്ട് എന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നേരെ ഷാജഹാന് മൈക്ക് കൈമാറാം. ഷാജഹാൻ, ഓണാശംസകൾ എല്ലാവർക്കും. ഓണാശംസകൾ അബ്ജു. അത് കൃഷ്ണേന്ദുവിന്റെ കുട്ടി അദ്രിയുടെ ആദ്യത്തെ ഓണാണ്. മൂപ്പരിവിടെ പൂ തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്രി ഇവിടെ ഉണ്ട്. അദ്രി ധോത്തിയൊക്കെ എടുത്ത് ആദ്യത്തെ ഓണം വൻ ആഘോഷത്തിലാണ് ഉള്ളത്. കൃഷ്ണേന്ദുവും അദ്രിയും കൂടെയുള്ള നമ്മുടെ ഓഫീസിലെത്തി ഓണം ആഘോഷിക്കുന്നു. അപ്പം നമ്മുടെ മൊത്തം ഏഷ്യൻ ന്യൂസിൻ്റെ കോഴിക്കോട്ടെ കുടുംബം ഇവിടെ ഉണ്ട് എല്ലാവരും. ഓണം മലബാറിൽ നമ്മൾ പറയുന്ന പോലെ വലിയ കളറുള്ള ഓണം ആണ്. സാധാരണഗതിയിൽ മലബാറിലൊക്കെ തന്നെ സാധാരണഗതിയിൽ ആഘോഷിക്കുന്നത്. സന്ദീപുണ്ട്. സന്ദീപ്, ഓണം വൈബ് എങ്ങനെയുണ്ട്? നന്നായി പോകുന്നു. നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മുടെ ഒരു ചെറിയ ഓണാഘോഷ ഓഫീസിലുണ്ടായിരുന്നു. ഇപ്പം ഇത് തിരുവോണ ദിവസമാണല്ലോ. അപ്പോൾ ലോകത്ത് മലയാളി എവിടെ ഉണ്ടെങ്കിലും ഒരു പൂക്കളവും ഓണസദ്യേൻ്റെ ഭാഗമാണല്ലോ. അപ്പോൾ നമ്മളങ്ങനെ ജോലിയിലാണ്, പക്ഷേ എങ്കിൽ പോലും അതിൻ്റെ ഒരു ഇതിലങ്ങനെ പോകുന്നു. അങ്ങനെ സന്ദീപ് പതിവില്ലാതെ ഓണത്തിന് പൂവൊക്കെ ഇടുന്നുണ്ട്. കൃഷ്ണേന്ദു, കുഞ്ഞായതിനേശ്വരം ആദ്യത്തെ ഓണമാണ്. അതെ അതെ, കുഞ്ഞിൻ്റെ ഇവിടെ ഏറ്റവും കുറവ് ഓണം ഉണ്ട ആളാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഓഫീസിലിട്ട് കഴിഞ്ഞ പൂക്കളത്തിൻ്റെ ഒരു അവസ്ഥ കണ്ടിരുന്നു. അതേപോലെ തന്നെ ഒരു ഇതിൻ്റെ നടുവിലിരുന്ന് പരത്തി നാശമാക്കാനുള്ളൊരു കാത്തിരിപ്പിലാണ്. എന്തായാലും ഓണം ഓണം പാട്ടില്ലാതെ ഓണമില്ല. നമ്മുടെ സീനിയർ റിപ്പോർട്ടർ സി ആർ രാജേഷിൻ്റെ മകള് ദേവമിത്ര കൂടെ ഉണ്ട്. ദേവമിത്ര നല്ലൊരു പാട്ടുകാരിയാണ്, ഒരു അപ്കമിങ് സിംഗർ എന്ന് പറയാം. ഒരുപാട് വേദികളിലും റിയാലിറ്റി ഷോകളിലൊക്കെ പാടിയിട്ടുണ്ട്. ഒരു പാട്ടോട് തുടങ്ങിയല്ലേ. ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ, ഓർമ്മകൾ മേയും കാവിൽ ഒരു തിരിവേക്കൂ നീ. മിഴികൾ വിടത്താൻ വാ, മൊഴികൾ പകർത്താൻ വാ, മധുമഴ നനയാൻ വാ, മനസ്സിലുറങ്ങാൻ വാ. ഓണത്തുമ്പി പാടു ഒരു ചെറുരാഗം നീ, ഓർമ്മകൾ മേയും കാവിൽ ഒരു തിരിവേക്കൂ നീ. നമ്മളീ ഓണപ്പൂക്കളം നമ്മുടെ ഏഷ്യൻ ന്യൂസിൻ്റെ ഒരു സാധാരണ ട്രഡീഷണൽ പൂക്കളമല്ല നമ്മളിടുന്നത്. ഏഷ്യൻ ന്യൂസിൻ്റെ മൈക്ക് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തുന്ന ഒരു പക്ഷേ ലോകത്തിൻ്റെ ഒരു മിടിപ്പ് പ്രേക്ഷകരിലെ അറിയിക്കുന്ന ഏഷ്യൻ ന്യൂസിൻ്റെ മൈക്കും ലോഗോയൊക്കെയാണ് ഞങ്ങൾ ഇന്ന് ഈ ഓണപ്പൂക്കളമായിട്ടിരിക്കുന്നത്. രാജേഷ്, വലിയ സന്തോഷം. മിക്കവാറും ഓണം ഏഷ്യാനെറ്റ് ന്യൂസ് ഒപ്പം തന്നെയാണ് ആഘോഷിക്കാറ്. ഇത്തവണ അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ ഒരു വലിയ കുടുംബം തന്നെയാണ്. നമ്മളെ ഏറ്റവും വലിയ പ്രൈം ആയിട്ടുള്ള കുടുംബമാണ് ഏഷ്യാനെറ്റ്. അത് കഴിഞ്ഞിട്ട് സത്യത്തിൽ എനിക്കും ഷാജഹാനെ കൂടുതൽ ആൾക്കാർക്ക് വീട് തന്നെ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഏഷ്യാനെറ്റ് കൂടെ ഇത്തവണ ഓണാഘോഷിക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. അക്ഷയ്, നമ്മുടെ ഏഷ്യൻ ന്യൂസിനൊപ്പം ചേർന്ന ശേഷമുള്ള ആദ്യത്തെ ഓണമാണ്. അക്ഷയ്, എങ്ങനെയുണ്ട് ഏഷ്യൻ ന്യൂസിലെ ഓണം? പറഞ്ഞപോലെ തന്നെ ഏഷ്യാനെറ്റിലെ ആദ്യത്തെ ഓണമാണ്. നന്നായിട്ട് തന്നെ പോകുന്നു. നേരത്തെ സന്ദീപ് പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം നമ്മൾ ആഘോഷിച്ചിരുന്നു. ഇതിപ്പോൾ ഇരിക്കുന്ന രണ്ടാമത്തെ ഓണാഘോഷമാണെന്ന് തോന്നുന്നു. ഇതെല്ലാം നന്നായിട്ട് തന്നെ പോകുന്നു. റൈറ്റ്. എന്തായാലും ഈ ഓണത്തിന് പോലീസുകാരെ പോലെ തന്നെ ഒഴിവാക്കാൻ പറ്റാത്ത ഡ്യൂട്ടിയുള്ള ആളുകളാണ് നമ്മൾ ഏഷ്യൻ ന്യൂസും അതുപോലെ തന്നെ മറ്റ് ദൃശ്യമാധ്യമങ്ങളൊക്കെ തന്നെ. അപ്പം നമ്മൾ ഏതായാലും ഈ ഒരു ഓണത്തിൻ്റെ ഒരു വൈബ് നമ്മൾ കളയുന്നില്ല. ഉച്ചയ്ക്ക് നമ്മൾ ഓണസദ്യ ഇടും. ഈ പൂക്കളം പൂർത്തിയാക്കിയ ശേഷം നമ്മൾ മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കും. ഏതായാലും ഒരു ഓണപ്പാട്ടോട് കൂടി തന്നെ നമുക്ക് ഈ സെഷനിലെ ഒന്നുകൂടെ ഒരു ഓണപ്പാട്ടുകൂടെ കേൾക്കാൻ തോന്നുന്നു. നമ്മളെ ഒരു ഓണപ്പാട്ടോടെ പാട്. തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്, മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാൻ്റെ വരവായാ ചൊല്ല്. തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ ഇരിക്കുന്ന മുതിർന്ന ആൾക്കാർക്ക് ആർക്കും വലിയ കലാവാസനയൊന്നും ഇല്ലാത്തതുകൊണ്ട് പാട്ട് പാടാന് നമ്മൾ ദേവത്രയെ വിളിച്ചു വരുത്തുമായിരുന്നു. ഏതായാലും അബ്ജോദ്, ഈ ഓണം അവിടെയും കളറാവട്ടെ. നിങ്ങളുടെ ഫ്ലോറിലാണ്, നമ്മളും ബ്യൂറോയിലാണ്. അപ്പം അവിടെയും കളറാവട്ടെ എന്ന് ആശംസിക്കുന്നു.